ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മംസ് ഡെയിലി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ടിപ്പായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ വാഷിംഗ് ബേസിൻ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ബാത്റൂമിലായിരിക്കാൻ വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ കോമൺ ആയിട്ട് ഡൈനിങ് റൂമിലൊക്കെ ഉണ്ടാവും. അന്ന് പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കുന്ന ഒന്നാണ് ഈ വൈറ്റ് കളറിലുള്ള വാഷിംഗ് ബേസിനുകൾ. അപ്പോൾ ഈ വാഷിംഗ് ബേസിനുകൾ ഒരു 2 മിനിറ്റിനകത്ത്, 2 മിനിറ്റ് പോലും വേണ്ട, അതിനകത്ത് കെമിക്കൽസോ ബ്ലീച്ചോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കൈക്ക് ബ്ലീച്ചൊക്കെ ഉപയോഗിച്ചാൽ ചീത്തയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ ധൈര്യപൂർവ്വം ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞ് ബൗളെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആദ്യം ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. 2 ടീസ്പൂണോളമുള്ള കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഉപ്പ് തന്നെയാണ് ചേർക്കുന്നത്. ഈ ഉപ്പിന് ഈ ഫംഗസ് അല്ലെങ്കിൽ ബാക്ടീരിയോടൊക്കെ ഉള്ള പൊരുതാനുള്ള ഒരു ശക്തിക്കുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂണോളമുള്ള ബേക്കിംഗ് സോഡ. ഈ വളരെ കുറച്ച് കാര്യങ്ങൾ മതി. അതുപോലെ തന്നെ ചേർക്കുന്നത് 1/2 മുറി അല്ലെങ്കിൽ 1/2 സ്ലൈസ് ഉള്ള നാരങ്ങയുടെ നീരാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പം നാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം വിനാഗിരി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ നാരങ്ങയുടെ നീര് അതിനകത്ത് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം പതുക്കെ ബബിൾസൊക്കെ ഇങ്ങനെ പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അവിടെ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ക്ലീനിങ് ചെയ്യാനുള്ള പേസ്റ്റ് റെഡി ആണെന്നാണ് അതിനർത്ഥം. കണ്ടോ, നല്ലതുപോലെ ബബിളൊക്കെ വന്നിട്ട് അത് നല്ലതുപോലെ നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ, പകരമല്ല ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് 1 ടീസ്പൂൺ നമ്മൾ വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, വാഷിംഗ് ലിക്വിഡ് വേണമെങ്കിൽ ചേർക്കാം. അത് ഒത്തിരി മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ കുറച്ചൊരു പത പോലെയൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പക്ഷെ അതിപ്പോൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വാഷിംഗ് ബേസിൻ. ഇത് വളരെ വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. പൊടിയാണ് സത്യത്തിൽ ഇതിനകത്തുള്ളത്. പിള്ളേരെ കൈയൊക്കെ കഴുകി, പിന്നെ കുറേ ഗാർഡൻ പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള ബക്കറ്റിൽ വെള്ളം നിറയ്ക്കാനൊക്കെ യൂസ് ചെയ്തിട്ട് അതിങ്ങനെ ആകെ ചെളി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെന്ന് വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ സാറ്റർഡേ ആണ് ഞങ്ങളുടെ ഒരു ക്ലീനിങ് റുട്ടീനൊക്കെ സാറ്റർഡേ ആണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങളായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാൻ. ഇത് വളരെ എളുപ്പമാണ്. ഇത് നമുക്ക് ഇതിനകത്ത് ബ്ലീച്ച് ഉപയോഗിക്കുന്നില്ല, വേറെ ഒറ്റ കെമിക്കൽസും ഇതിനകത്തില്ല. ഞാൻ എന്താ ഇതുപോലത്തെ വളരെ ഒരു മൈൽഡായിട്ടുള്ളൊരു സ്പഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഈ സ്പഞ്ച് വെച്ച് നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു ബ്രഷും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു പഴയൊരു ബ്രഷാണ്. ആ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ഈ പൈപ്പിൻ്റെ സൈഡിൽ ആ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളൊക്കെ, ഈ വലിയ ബ്രഷൊക്കെ ചെല്ലാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാനിത് ഒന്നൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. പിന്നെ ഇത് ഇതിൻ്റെ ഒരു ഈ ഒരു പേസ്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്കിത് തേച്ച് വെച്ച് പിടിപ്പിച്ച് 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്നും വെക്കേണ്ട. ഇത് കഴുകിക്കഴിഞ്ഞ്, ഇത് തേച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പഴയൊരു ടൂത്ത് ബ്രഷ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതൊന്ന് പിഴിയുമ്പോഴത്തേക്ക് എനിക്ക് അത്രയും ചെളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. വെറും 1.5 മിനിറ്റ് കൊണ്ടാണ് ഞാനിത് ക്ലീൻ ചെയ്തെടുത്തത് കേട്ടോ. ഒത്തിരി ഒന്നും നേരം എടുത്തില്ല. അപ്പോൾ പിന്നെ ഇത് ഈ കൈക്ക് പ്രശ്നമുള്ള കൈക്ക്, ഇപ്പോൾ ചില ആൾക്കാരുടെ കൈക്ക് ബ്ലീച്ചൊക്കെ കയറി കഴിഞ്ഞെന്ന്, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഈ വിരലുകൾക്കിടയിലൊക്കെ പ്രശ്നം വരാറില്ലേ, ആ ഒരു പ്രശ്നം ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചാൽ വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നോക്കിക്കാം നമ്മുടെ വാഷിംഗ് ബേസിൻ എത്ര നേരം കൊണ്ടാണ് ഇത്രയും ക്ലീൻ ആയതെന്ന്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് എന്നും ക്ലീൻ ചെയ്യാൻ പറ്റും. നമുക്കിനി ഒരു വാഷിംഗ് ബേസിൻ കഴുകുന്നത് ഒരു തലവേദനയായിട്ട് തോന്നത്തില്ല. വാഷിംഗ് ബേസിൻ്റെ ആ ഒരു സിറാമിക് മാത്രമല്ല, ഇതുപോലത്തെ സ്റ്റീലായിട്ടുള്ള പൈപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും. നമുക്കതുകൊണ്ട് ഇനി ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ഇങ്ങനെ ഇതുപോലത്തെ സ്പ്രേ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വളരെ പെട്ടെന്ന് കൈക്ക് ഒരു കേടുപാടും കൂടാതെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കൂടെ ഉടനെ കാണാം. ആൻറ്റിൽ ദെൻ, ബൈ ബൈ.